അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുന്നത് ഗാർലിക് ഷ്രിമ്പ് റെസിപ്പിയാണ്, അതേപോലെ ഒരു ചെറിയ സലാഡും. അപ്പോൾ സമയമില്ലെങ്കിൽ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയൊരു റെസിപ്പിയാണിത്. പ്രത്യേകിച്ച് ബിഗിനേഴ്സായ ആൾക്കാർക്കൊക്കെ ഉപകാരപ്പെടും. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇത് ഞാൻ ചെമ്മീൻ എടുത്തിട്ട് വെള്ളത്തിലിട്ട് വെച്ചതാണ്. 1 കിലോ ചെമ്മീൻ വാങ്ങിയിട്ട് 4 ഭാഗമാക്കിയിട്ട് 4 പാത്രത്തിൽ വെച്ചതായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ പുറത്തെടുത്ത് വെച്ചാൽ 2-3 മണിക്കൂർ കഴിഞ്ഞാൽ തണുപ്പൊക്കെ പോയിട്ട് ഇത് പൊളിച്ചെടുക്കാം. അപ്പോൾ ഞാനിങ്ങനെ വൃത്തിയാക്കിയെടുത്ത ചെമ്മീനിലേക്ക് കുരുമുളക് പൊടിയും ഉപ്പും ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇതിലേക്ക് മറ്റു മസാലകളൊന്നും ചേർക്കുന്നില്ല, ഉപ്പും കുരുമുളകും മാത്രമാണ് ഇടുന്നത്. ഇനി നമുക്കൊരു പാൻ ചൂടാക്കിയിട്ട് അതിനകത്തേക്ക് ബട്ടർ ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ചതച്ചെടുത്ത വെള്ളുള്ളിയും ബട്ടറും, പിന്നെ കുറച്ച് പാഴ്സലി ലീവ്സാണ് എടുത്തിട്ടുള്ളത്. മല്ലിയെല്ലാം എടുത്താലും മതി. അപ്പോൾ ചൂടായി വന്ന പാനിലേക്ക് ഞാൻ ബട്ടർ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ബട്ടർ കോഫി കഴിക്കാനും മടിയുള്ള ആൾക്കാർക്ക് ഇങ്ങനെ ബട്ടറിൽ കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഞാനതിലേക്ക് വെളുത്തുള്ളിയും കുറച്ച് പാഴ്സലി ലീവ്സും ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. ഇത് ഏകദേശം 1 മിനിറ്റോളം ഇങ്ങനെ ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ഈ ചെമ്മീനിൽ ഈ ബട്ടറും ഈ വെളുത്തുള്ളിയും ഒക്കെ ആവുന്നതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇളക്കി കഴിഞ്ഞാൽ ഒന്ന് പരത്തിയിട്ട് കൊടുക്കാം. ഇനി ഒരു വശം വേവായി കഴിഞ്ഞാൽ മറിച്ചിട്ട് കൊടുക്കാം. ചെമ്മീൻ അധിക സമയം ഇങ്ങനെ കിടന്ന് വേവാണ്ട ആവശ്യമൊന്നുമില്ല. സാധാരണ മീൻ ഫ്രൈ ചെയ്യുന്നത് പോലെ തന്നെ ഒന്ന് ഗോൾഡൻ നിറായി കഴിഞ്ഞാൽ മതി, മറിച്ചിട്ട് കൊടുക്കാം. ഇനി അടുത്ത ഭാഗം കൂടി വേവായി കഴിഞ്ഞാൽ കോരിയെടുക്കാം. ഇത്രയേ ഉള്ളൂ, സിമ്പിൾ. അപ്പം ഞാൻ ലാസ്റ്റ് കുറച്ചുകൂടി ബട്ടർ ആവശ്യം വന്നപ്പോൾ ചേർത്ത് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ ഇതിനകത്ത് കുറച്ച് ബട്ടർ ബാക്കിയായാലും പ്രശ്നമൊന്നുമില്ല, നമുക്കതൊരു സോസ് പോലെ ആക്കിയെടുത്തിട്ട് സലാഡാണ് കഴിക്കുന്നതെങ്കിൽ അതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉപ്പേരിയുടെ കൂടെയോ സലാഡിൻ്റെ കൂടെയോ ഒക്കെ ഇങ്ങനെ കഴിക്കാം. പക്ഷേ ഞാനിവിടെ സലാഡിൻ്റെ കൂടെ ഈ ഒരു സോസൊക്കെ ഒഴിച്ചു കൊടുത്തു കൊണ്ടാണ് കഴിച്ചത്. അപ്പോൾ സോസ് എങ്ങനെയാണ് റെഡിയാക്കാമെന്ന് ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ ചെമ്മീൻ വേവായി കഴിഞ്ഞപ്പോൾ ഇത്തിരി കൂടി പാഴ്സലി ലീവ്സ് ഇട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഞാൻ ഒരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ വേണമെങ്കിൽ ചെറുനാരങ്ങ പിഴിഞ്ഞു കൊടുക്കാം കേട്ടോ. അപ്പോൾ ചെമ്മീനും ചെറുനാരങ്ങയും അലർജിയുള്ളവരും അത് ചെയ്യണ്ട. ഞാൻ ഈ പാനിലേക്ക് അല്പം ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ ഈ പാനിൽ ഒട്ടിപ്പിടിച്ച ഒരു ബട്ടറും പിന്നെ ഗാർലിക്കും ഒക്കെ ഉള്ളത് ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി നമ്മുടെ പാകത്തിന് ഈ ഒരു സോസ് കുറുകി വന്നാൽ നമുക്ക് സലാഡിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മളിട്ട ബട്ടറൊന്നും നമുക്ക് എവിടെയും നഷ്ടമാവില്ല, അത് നമുക്ക് സലാഡിനോട് കൂട്ടിയിട്ട് കഴിക്കാം. ഇനി മറ്റെന്തെങ്കിലും പച്ചക്കറിയാണെങ്കിൽ നിങ്ങൾ തയ്യാറാക്കുന്നതെങ്കിൽ അതിൽ കൂട്ടിയിട്ട് കഴിക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത് കുക്കുംബർ മാത്രമാണ്. അപ്പോൾ കുറച്ച് സവാളയും കുക്കുംബറും എടുത്തിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതൊരു ബൗളിലേക്ക് ഇട്ടിട്ട് ഇനി അതിന് മുകളിലേക്ക് സോസ് ഒഴിച്ച് കൊടുക്കാണ്. ഇനി എരിവിന് വേണമെങ്കിൽ ഉപ്പോ എരിവോ ഒക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ സോസിൽ തന്നെ ഉപ്പും കുരുമുളകൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഞാൻ കൂടുതലായിട്ടൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ സലാഡും ഈ ചെമ്മീനും കൂടി കഴിക്കാം. അപ്പോൾ ഇതായിരുന്നു എൻ്റെ ഒരു ദിവസത്തെ ഒരു സിമ്പിൾ എൽസിഎച്ച്എഫ് വെജ് മെനു. അപ്പോൾ ഉച്ചക്കൊക്കെ ഒരു ബ്രേക്കിന് വന്നിട്ട് റെഡിയാക്കി എടുക്കുന്നവർക്ക് വന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ചെമ്മീൻ എടുത്തിട്ട് പുറത്ത് വെച്ച് കഴിഞ്ഞാൽ വേഗം നമുക്ക് തൊലിച്ചെടുക്കാമല്ലോ. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. എപ്പോഴും നമ്മൾ എരിവും മുളക് പൊടിയും ഒക്കെ ഇട്ടിട്ടല്ലേ ചെമ്മീൻ പൊരിക്കുക. ഒരു തവണ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. എന്നിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കണം കേട്ടോ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ഇതുവരെ സപ്പോർട്ട് ചെയ്തവരോടൊക്കെ ഒരുപാട് നന്ദി.